ഹരിത കേരളം ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പൂക്കാലം വിരുന്നെത്തിയിരിക്കുകയാണ് കോഴിക്കോട് ബീച്ചിലെ മറൈൻ ഗ്രൗണ്ടിൽ. കാലിക്കറ്റ് അഗ്രി ഹോർട്ടികൾച്ചറൽ സൊസൈറ്റി ഒരുക്കുന്ന 45ാമത് കാലിക്കറ്റ് ഫ്ലവർ ഷോയുടെ കാഴ്ചകളിലേക്ക് നമുക്ക് കടക്കാം. പൂക്കളുടെയും പ്രണയത്തിന്റെയും മാസമായ ഫെബ്രുവരിയിൽ 6 മുതൽ 16-ാം തീയതി വരെയാണ് ഷോ ഇവിടെ ഒരുങ്ങിയിരിക്കുന്നത്. വിവിധ വർണ്ണങ്ങളിലുള്ള പോയിൻസെറ്റിയ, സെലോഷ്യ, ഡയാന്തസ്, സൂര്യകാന്തി, ജറബറ, വിവിധ ഇനം റോസുകൾ, ബൊഗെയിൻവില്ലകൾ തുടങ്ങിയ ചെടികളുടെ വിപുലമായ ശേഖരം ഇവിടെ തയ്യാറാക്കിയിരിക്കുന്നു. പച്ചക്കറി ഇനങ്ങളിൽ ക്യാബേജ്, കോളിഫ്ലവർ, ബജിമുളക്, വെണ്ട, തക്കാളി, പച്ചമുളക് തുടങ്ങിയവ വിളവെടുക്കാൻ പാകത്തിനായി ചട്ടികളിലും ഗ്രോ ബാഗുകളിലും ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. കൊമേഴ്ഷ്യൽ സ്റ്റാളുകളിൽ പച്ചക്കറി വിത്തുകൾ, പൂച്ചെടികളുടെ തൈകൾ, ചെടിച്ചട്ടികൾ, ജൈവവളങ്ങൾ, കീടനാശിനികൾ, ഗാർഡനിംഗ് ഉപകരണങ്ങൾ തുടങ്ങിയവ വിൽപ്പനയ്ക്കായി തയ്യാറാണ്. കേരള സർക്കാർ കാർഷിക വികസന വകുപ്പിന്റെ കീഴിലുള്ള കൂത്താളി ഫാർമിന്റെ സ്റ്റാളിൽ വിവിധ ഇനം നടീൽ വസ്തുക്കളുടെ ശേഖരം ലഭ്യമാണ്. കുടുംബശ്രീയുടെ ഫുഡ് കോർട്ടിൽ രുചിഭേദങ്ങളുടെ കലവറ ഒരുങ്ങിയിരിക്കുന്നു. കാലിക്കറ്റ് അഗ്രി ഹോർട്ടികൾച്ചർ സൊസൈറ്റി നടത്തുന്ന 45ാമത്തെ ഫ്ലവർ ഷോ ആണ് ഇപ്പോൾ മെറൈൻ ഗ്രൗണ്ടിൽ കോഴിക്കോട് ബീച്ച് മെറൈൻ ഗ്രൗണ്ടിൽ നടക്കുന്നത്. 6-ാം തീയതി മുതൽ 16-ാം തീയതി മുതൽ ആണ് ഇതിൻ്റെ ഷോ നടക്കുന്നത്. നല്ല റെസ്പോൺസാണ് ഈ കോഴിക്കോട് ജനത നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ഈ ഫ്ലവർ ഷോ ഈ കാണുന്ന ഡിസ്പ്ലേ ഒക്കെ നിങ്ങൾ കാണുന്നതിൻ്റെ പുറകിൽ കാണുന്ന ഡിസ്പ്ലേസൊക്കെയാണ് നമ്മൾ. പച്ചക്കറി തോട്ടമുണ്ട്, നേഴ്സറീസ് ഉണ്ട്, കൊമേഴ്ഷ്യൽ സ്റ്റോൾസ് ഉണ്ട്, നമ്മുടെ കേരള അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റ് കൂത്താളി ഫാമിൻ്റെ സെയിൽസ് ഉണ്ട്. ഇതെല്ലാം ഈ 16-ാം തീയതി വരണം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഷോ വന്ന് കണ്ട് ഇത് വിജയിപ്പിക്കണം. അതോടൊപ്പം ഈ ഇവിടെ ഡിസ്പ്ലേക്ക് വെച്ചിരിക്കുന്ന പൂക്കളും പച്ചക്കറിയും എല്ലാം അവസാന ദിവസം അത് ന്യായമായ വിലയിൽ സെയിൽസ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഞാൻ ആർദ്രമായി സ്വാഗതം ചെയ്യുന്നു. കാലിക്കറ്റ് ഫ്ലവർ ഷോയിലെ ഈ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഫെബ്രുവരി 16-ാം തീയതി വരെയാണ് ഈ വർണ്ണ വിസ്മയം ഇവിടെ ഒരുങ്ങിയിട്ടുള്ളത്. എല്ലാവരും കുടുംബസമേതം വന്ന് ഇത് കണ്ട് ആസ്വദിക്കുമല്ലോ. നന്ദി, നമസ്കാരം.